കുരങ്ങന്മാരുടെ ചെറിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊന്ന് പുറത്ത് പോകണമായിരുന്നേ. അങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് വേണ്ടയും അതിൻ്റെ പുറത്ത് ഒരാൾ നിൽപ്പുണ്ട്. ഒരാളല്ല കേട്ടോ, വേറെ ഒരാൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ മരത്തിൽ നിന്നും ചാടി കളിക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്തോ വിശന്നിരിക്കുക, എവിടെ നിന്നൊക്കെ ചാടി വരുന്നതായിരിക്കാം കേട്ടോ. നമ്മുടെ ഈ നാട്ടിലോട്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അവിടെയും വരാറുണ്ട് ഇതേപോലെ മങ്കികളും മയിലുകളും. കാണാനൊക്കെ നല്ല രസമാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ വന്ന് വാങ്ങിയിട്ടൊക്കെ പോകും. എനിക്കൊരു അനുഭവം ഉണ്ട്. വീട്ടിൽ വന്ന് ഒരു ഇതേപോലെ മങ്കി വന്നപ്പോഴത്തേക്ക് മാങ്ങ ഇരുന്നതിനെ എടുത്തിട്ട് കൊടുത്തായിരുന്നു. ഇതിപ്പോൾ പിന്നെ ചേട്ടൻ പാവം തോന്നി. ചേട്ടൻ പിന്നെ പൂച്ചയും പട്ടിയും കണ്ടലൊക്കെ ബിസ്ക്കറ്റും മുട്ടായി എല്ലാം മാഞ്ചി മറക്കൊക്കെ ഇട്ട് കൊടുക്കും. അത് വേറെ കാര്യം. അങ്ങനെ ഇതിനെയും കണ്ടപ്പോൾ അത് ആൾ ചേർന്ന് പഴം വാങ്ങിച്ചുകൊണ്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ഒരാൾ വന്നതിൻ്റെ പിന്നാലെ പിന്നെ 2 പേരുണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. 2-3 പേരുണ്ടായിരുന്നു ഇവരെ കൂട്ടത്തിട്ട്. ഒരു ഗ്യാങ് തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും മക്കളൊക്കെ ആയിരിക്കാം. ഇത്രയേ ഉള്ളൂ.